കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ, മറ്റ് മന്ത്രിമാർ, MLA മാർ, വിശിഷ്ട വ്യക്തികൾ, സഹോദര സഹോദരികൾ, ഈ സമ്മേളനം ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനം അല്ല, ഒരു പ്രത്യേക മതസംഘടനയുടെ സമ്മേളനം അല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രൂപ്പിൻ്റെ സമ്മേളനം അല്ല, മറിച്ച് ലോകത്തെവിടെയും പ്രശസ്തിയാർജിച്ചതും എല്ലാ ജനങ്ങൾക്കും അവകാശപ്പെട്ടതുമായിരുന്ന ഇന്ത്യൻ ഭരണഘടന അതിനെ മാറ്റിമറിച്ചുകൊണ്ട് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഇവിടെ വിഭജനമുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ കുഴപ്പം സൃഷ്ടിച്ച പ്രത്യേക നിയമത്തിനെതിരായി സംഘടിപ്പിക്കപ്പെട്ട സമ്മേളനം ആണ് ഇത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി അവർകൾ ധൈര്യത്തോടുകൂടി തന്നേടത്തോടുകൂടി കേരള സഭ വിളിച്ചുകൂട്ടുകയും എല്ലാവരുടെയും അംഗീകാരം വാങ്ങുകയും ചെയ്തുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ ഇറങ്ങുകയായി. അതിൻ്റെ ഭാഗമാണ് ഈ സമ്മേളനം. ആളുകളെ വീട് കയറിയും സദസ്സിൽ മെല്ലെ കയറിപ്പറ്റിയും തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്. അതിനവർ പറയുന്നത് ആദ്യമായി നാം തെറ്റിദ്ധരിച്ചു പോയി എന്നാണ്. നമുക്ക് യാതൊരു തെറ്റായ ധാരണയും ഇല്ല. യഥാർത്ഥ ധാരണ അറിവ് തന്നെയാണ് നമുക്കിവിടെയുള്ളത്. ഇന്ത്യ രാജ്യത്തെ പോലെ വിവിധ മതങ്ങളും വിവിധ ആശയക്കാരും ജീവിക്കുന്ന മറ്റൊരു രാജ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് എല്ലാ ജാതി മതങ്ങൾക്കും എല്ലാ ആശയക്കാർക്കും ജീവിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അത് എടുത്തു കളയാനുള്ള ശ്രമം കേന്ദ്രമന്ത്രിസഭ തുടങ്ങിയിട്ട് അല്പമായി. മുത്തലാക്ക് കൊണ്ടുവന്നു, അത് നിയമവിരുദ്ധമാണ്. സാധാരണ ഒരു സിവിൽ കേസ് വരേണ്ടുന്ന വിഷയം ക്രിമിനലാക്കി മാറ്റി, അത് ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല. എന്നാൽ അതോടൊപ്പം മുത്തലാക്ക് ചൊല്ലപ്പെട്ട സ്ത്രീയും പുരുഷനും മരണം വരെ ഒന്നിച്ച് ജീവിക്കാമെന്നും ആ ബില്ലിൽ തന്നെ പറഞ്ഞു. ഇത് വളരെ വൈരുദ്ധ്യമാണ്, അങ്ങേയറ്റത്തെ അബദ്ധമാണ്. പക്ഷേ മുസ്ലിം സമുദായത്തിൽ 1000-ൽ 1 പേര് പോലും തലാക്ക് ചെല്ലാറില്ല. തലാക്ക് ചെല്ലുന്നവരിൽ 1000-ൽ 1 പോലും 3 തലാക്ക് ചെല്ലാറില്ല. അതുകൊണ്ട് അതങ്ങനെ കിടക്കട്ടെ, ഞങ്ങൾ അതിനെ എതിർക്കേണ്ടതില്ലെന്ന് വെച്ചു എല്ലാവരും അടങ്ങി. കാശ്മീരിൻ്റെ പ്രത്യേകത എടുത്തു കളഞ്ഞപ്പോഴും ഇന്ത്യയിലെ ജനങ്ങൾ
ഇവിടെ ഇന്ത്യയുടെ നന്മ ഓർത്തുകൊണ്ട് ഒന്നും ശ്രദ്ധിച്ചില്ല. ബാബരി മസ്ജിദിന്റെ പ്രശ്നം വന്നപ്പോൾ ഈ മസ്ജിദ് ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണ്, അമ്പലം തകർത്തുണ്ടാക്കിയതല്ല എന്നെല്ലാം പറഞ്ഞു. മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ടതാണെന്ന് ഇപ്പോൾ പറയും എന്ന് തോന്നുന്ന വിധത്തിൽ എത്തിച്ച് അവസാനം അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളെല്ലാം പ്രസ്താവന ഇറക്കി, ഇവിടെ ഒരു മസ്ജിദിൻ്റെ പ്രശ്നമുണ്ടെങ്കിലും ഇന്ത്യയുടെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുക എന്നത് നമ്മുടെ കർത്തവ്യമാണ്, അതുകൊണ്ട് വിധി എന്തായാലും ആരും പ്രകോപനം കൊള്ളരുത്, അക്രമമുണ്ടാക്കരുത് എന്ന് ഞങ്ങളെല്ലാവരും പ്രസ്താവന ഇറങ്ങി. അങ്ങനെ അതും സമാധാനമായി. അപ്പോഴാണ് ഈ പുതിയ ബില്ല് കൊണ്ടുവരുന്നത്. ഇത് വ്യക്തമായും ഇന്ത്യയിലെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് മുസ്ലിംകളെ ഒഴിവാക്കിയെങ്കിൽ നാളെ മറ്റൊരു വിഭാഗത്തെ ഒഴിവാക്കും, അടുത്ത് മറ്റൊരു വിഭാഗത്തെ ഒഴിവാക്കും. അങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതാണ് ഇന്ത്യ എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊരിക്കലും ശരിയല്ല എന്ന് നമുക്കറിയാം. വിദേശത്തു നിന്ന് വരുന്ന കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് അഭയം കൊടുക്കുകയാണ് ഞങ്ങൾ എന്ന് പറയുന്നുവെങ്കിൽ, ഈയിടെ ബർമ്മയിൽ നിന്നും വന്ന റോഹിംഗ്യൻ മുസ്ലിംകൾക്ക് എന്തുകൊണ്ട് അഭയം കൊടുത്തിട്ടില്ല? പാവപ്പെട്ടവരെ രക്ഷിക്കലാണെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടതല്ലേ? അതും ഇരിക്കട്ടെ, കൊല്ലങ്ങളോളം പാകിസ്ഥാനിൽ പോയി താമസിച്ച പലരും വയസ്സാകുമ്പോൾ ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ പോയി മരിക്കാം എന്ന് കരുതി കേരളത്തിലേക്കും ഇന്ത്യയുടെ മറ്റു സ്ഥലത്തേക്കുമെല്ലാം കടന്നു വരുന്ന വ്യക്തികളുണ്ട്. അവരെ എത്ര ദിവസത്തേക്കാണ് അവർ വിസ അനുവദിച്ചത്? അത്രയും ദിവസം കഴിയുമ്പോൾ പോലീസ് പെട്ടെന്ന് എത്തി അവരെ പിടിച്ചുകൊണ്ടുപോയി ഇന്ത്യയുടെ ബോർഡറിൽ വിടുകയാണ്. ഇന്ത്യയുടെ ബോർഡറിൽ എത്തുമ്പോഴേക്ക് പാകിസ്ഥാനിലേക്ക് കടക്കാനുള്ള ഡേറ്റ് കഴിഞ്ഞു പോയി. അവരങ്ങോട്ടും കടക്കുന്നില്ല, ഇങ്ങോട്ടും കടക്കുന്നില്ല. അങ്ങനെ ബോർഡറിൽ വെച്ച് മരിച്ചു പോയ എത്ര വ്യക്തികളുണ്ട് ചരിത്രം അറിയുന്നവർക്ക് മനസ്സിലാക്കാം. അവിടെ ഈ ജനങ്ങളെല്ലാം ഇന്ത്യയിൽ ജനിച്ചവരാണ്, അവർ തിരിച്ചു വന്നിട്ടുണ്ട്. എന്നാൽ അവർക്കൊന്ന് കൊടുക്കട്ടെ എന്ന് കണ്ടുകൂടെ? എന്തുകൊണ്ടാണ് കാണാത്തത്? നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവിടെ പാവപ്പെട്ടവരെ രക്ഷിക്കലോ? അങ്ങേയറ്റം വിശന്നവരെ സമാധാനിപ്പിക്കലോ? അല്ല, ഇത് ഒരു പ്രത്യേക രാഷ്ട്രമായി നിലനിർത്തലാണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. കൂടാതെ വളരെ വേദനാജനകമായ സംഭവമല്ലേ ഇന്ന് ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലും അതുപോലെ ജാമിയ മില്ലയിലും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെയുള്ള വിദ്യാർത്ഥികൾ വളരെ സമാധാനപരമായി അവർ സമരം നടത്തിയപ്പോൾ അവരെ അടിച്ച് ഒതുക്കുകയാണ്. അവരടിക്കാൻ വേണ്ടി പുറമേ നിന്ന് ആളുകളെ കൊണ്ടുവരികയാണ്. അവരുടെ പേരിൽ കേസില്ല, വിദ്യാർത്ഥികളുടെ പേരിൽ കേസെടുത്തു. അങ്ങനെ വിദ്യാർത്ഥികളെ അടിച്ചമർത്തുന്ന ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റോ ഏതെങ്കിലും ഒരു സ്ഥലമോ ഇതിൻ്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. എന്നാൽ ആ വിദ്യാർത്ഥികളെ പോലും അടിച്ചമർത്തി വളരെ വിഷം സൃഷ്ടിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ല. ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ വർക്ക് അദ്ദേഹം വലിയ ധൈര്യം കാണിച്ചു, അങ്ങേയറ്റ ധൈര്യം ജനങ്ങൾക്ക് പകർന്നു കൊടുത്തു. നിങ്ങൾ ഭയപ്പെടണ്ട എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുകയുണ്ടായി. ആ പ്രസ്താവന
ഭാവന ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സമാധാനം. പിന്നെ നിയമമല്ലേ, നിയമം വരുമ്പോൾ നമുക്ക് നോക്കാം. നിയമമല്ലാത്ത എല്ലാവർക്കും നിയമം ഉണ്ടാവും, അതിപ്പോ അങ്ങനെ ഇപ്പൊ പറയേണ്ടതില്ല. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവരുടെ ഈ ധീരമായ പ്രവർത്തനത്തെ ഞാൻ പ്രത്യേകമായി പ്രശംസിക്കുകയാണ്, എടുത്തു പറയുകയാണ്. അത് നാം എല്ലാവരും രാഷ്ട്രീയം നോക്കാതെ ജാതിമതം നോക്കാതെ എല്ലാവരും അംഗീകരിക്കേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇതാ ഇപ്പോൾ മുഖ്യമന്ത്രി അവരുടെ ഇവിടെ പാർട്ടി അല്ലാത്ത പല പാർട്ടിക്കാരും ഇവിടെ സ്റ്റേജിൽ തന്നെയുണ്ട്, സദസ്സിലുണ്ട്. എല്ലാ പാർട്ടിക്കാരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഈ സമരം നയിക്കാൻ സാധിച്ചത് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവരുടെ വൻ ശക്തിയാണ്. ആ ഒരവസ്ഥ നാം കാണണം. അതുകൊണ്ട് നാം എല്ലാവരും രാഷ്ട്രീയം മറന്ന്, ജാതിയും മതവും മറന്ന്, ഇന്ത്യ രാജ്യമെന്ന, മനുഷ്യൻ എന്ന ഒരേ ഒരു തത്വം വെച്ചുകൊണ്ട് നാം ഇത് വിജയിപ്പിക്കാൻ പരിശ്രമിക്കുക, ഒത്തുചേരുക. അതാണ് എനിക്ക് പറയാനുള്ള വാക്കുകൾ. ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠിക്കണം, എല്ലാ മതക്കാർക്കും അവരുടെ മതചിട്ടയനുസരിച്ച് ജീവിക്കണം, അതിന് തടസ്സമുണ്ടാകരുത്. അതേസമയത്ത് ഇവിടെ കുഴപ്പമുണ്ടാകാതെ ഇന്ത്യ രാജ്യത്തിൻ്റെ മഹത്വം സൃഷ്ടിക്കും. എത്ര പെട്ടെന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പേര് പോയി. അമേരിക്കയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ബിസിനസ്സിന് വരാമെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ പിൻവലിച്ചു. ഇന്ത്യയിലേക്ക് ഞങ്ങളില്ല, ഈ കുഴപ്പമുള്ള സ്ഥലത്തൊക്കെ ഇല്ല. ഇത് എത്ര വേഗത്തിലാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ സൽപ്പേര് നഷ്ടപ്പെട്ടു പോയത്. അത് വീണ്ടെടുക്കണം. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പേര് എന്നും നിലനിൽക്കണം. അതിന് എല്ലാവരും ഒത്തുചേരുക, അണിചേരുക, പ്രവർത്തിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.